ಪಾದ ಸ್ಮರಣ ಸುಖಂ
ഫസ്റ്റ് ഓഫ് ഓൾ നല്ലൊരു സോങ് സെലക്ഷൻ. രണ്ടുപേരും നന്നായി പാടി. ഒരുമിച്ച് പാടിയ പോർഷൻസ് തുടക്കത്തിലത്തെ ആലാപ്പൊക്കെ ഒരുമിച്ച് വരുന്നൊക്കെ നല്ല കറക്റ്റ് ഒറ്റപോലെ ഇരുന്നു രണ്ടുപേരും പാടിയത് കേട്ടോ. ഗോപാലക പാടുന്നില്ലേ, അവിടെ എന്തോ ഒരു ഒരു എക്സ്ട്രാ എന്തോ ഒരു സാധനം അവൾ പാടുന്നുണ്ട്, അത് കറക്റ്റ് ചെയ്താൽ മതി. പിന്നെ കമലാകാന്ത്, അങ്ങനെ കമലാകാന്തയുടെ എൻഡ്. പിന്നെ നീലിമയുടെ ആണെങ്കിൽ സ്മരണരസം ആദ്യത്തെ ഇതിൽ പാടിയതിൽ ശ്രുതി കുറച്ചുകൂടെ ചേരായിരുന്നു തോന്നി. ആ ഗോപാലക നാദശ്രവണ ശ്രവണം മിഡിൽ പല്ല, ചരണം കഴിഞ്ഞിട്ട് വരുന്ന പല്ലവിയിൽ പാടുന്നിടത്ത് ഒരുപോലെ ആയിരുന്നില്ല, അവിടെ നിങ്ങൾ തമ്മിൽ വ്യത്യാസം വന്നുപോയി. ബാക്കിയൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല രസമായിട്ട് പാടി. ആ സ്വരം പോർഷൻസ് ഒക്കെ നല്ലതായിരുന്നു. ഗോഡ് ബ്ലെസ്. രണ്ടുപേരും നല്ല മത്സരിച്ച് പാടി. അനുവിൻ്റെ കാര്യത്തിൽ ഇതൊരു ഭയങ്കര സർപ്രൈസ് ആണ്, കാരണം അനു ഇങ്ങനത്തെ പാട്ടുകൾ പാടുന്ന കുറവാണ്, സോഫ്റ്റ് മെലഡീസ് ആണ് കൂടുതലും പാടിയിട്ടുള്ളത്. അത് വെച്ച് നോക്കുമ്പോൾ അങ്ങനത്തെ ഒരു അറ്റംപ്റ്റ് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് പാടി. കുറേ ഭാഗങ്ങൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. നീലിമയ്ക്ക് കുറച്ചും കൂടി ഒരു കർണാട്ടിക് സിംഗിങ്ങിൻ്റെ ഒരു സ്റ്റൈൽ ഇത്തിരി കൂടി ഉണ്ട്. അത് കർണാട്ടിക് ഇൻ സെൻസ് സെമി ക്ലാസിക്കൽ, സിനിമയിൽ വരുമ്പോൾ അത് ഉപയോഗിക്കേണ്ട രീതി ഉണ്ടല്ലോ, അത് നല്ലോണം ഒരു ശൈലി അറിയാൻ തോന്നുന്നു. നീലിമ പാടുമ്പോൾ കുറച്ചുകൂടി സൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, കുറച്ചും കൂടി അപ്പീലിംഗ് ആയിരുന്നു എന്ന് മാത്രം നീലിമയുടെ ഈ പർട്ടിക്കുലർ സോങ്ങിന് കേട്ടോ. ടോട്ടൽ ആ പാട്ടിന്റെ ഒരു ഫ്ലോ രണ്ടുപേരും കീപ്പ് ചെയ്തു കേട്ടോ. പല സ്ഥലങ്ങളും സംഗതി നിങ്ങൾ തുടങ്ങിയത് നല്ല ഭംഗിയായിട്ട് ഗംഭീരമായിട്ട് പാടി, ലാസ്റ്റ് എത്തുമ്പോഴാണ് എല്ലാം ഈ പിച്ചിന്റെ എത്തുന്ന ആ ലാസ്റ്റ് എൻഡിങ് നോട്ട് വരുമ്പോൾ ഒരു ഒരു വിറയലും പിച്ചിങ് ഇഷ്യൂ അവിടെയാണ് കൂടുതൽ എനിക്ക് തോന്നിയത്. ഓൾ ടുഗദർ നല്ല പെർഫോമൻസ്. ഓൾ ദി ബെസ്റ്റ്.